നമസ്കാരം പ്രേക്ഷകരെ. ഇന്ന് എന്നോടൊപ്പമുള്ളത് മിസ്റ്റർ ഡാനി ഗോർഗൺ ആണ്. അദ്ദേഹം സിസ്ജി എക്കോസ്പോർട്സിൻ്റെ പ്രൊപ്പറേറ്ററൊക്കെയാണ്, ഉടമസ്ഥനാണ്. അപ്പോൾ നമ്മളിന്ന് അദ്ദേഹത്തിനോട് ഈ എക്കോസ്പോർട്സ് എന്താണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോയാൽ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പോയാൽ എനിക്കൊന്ന് പ്രേക്ഷകർക്കൊരു അവയർനെസ് ഉണ്ടാവും ഇത് കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. മോർണിംഗ്. നമസ്കാരം. അപ്പോൾ നമ്മുടെ കേരളം ഈ പറഞ്ഞ ബാക്ക് വാട്ടേഴ്സ് കൊണ്ടും പുഴകൾ കൊണ്ടും നദികൾ കൊണ്ടും കായലുമൊക്കെ ഉൾപ്പെടുന്ന നമുക്ക് തീരദേശമുണ്ട്, കടലുമായിട്ട് ബന്ധപ്പെട്ട് ജലം കൊണ്ട് നമ്മൾ സമൃദ്ധമാണ്. അതെ. പക്ഷേ നമ്മൾ അതിൻ്റെ ആ ഒരു സ്പോർട്സ് മേഖലയിലോട്ടൊന്നും നമ്മൾ അധികം കടന്നിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അപ്പോൾ എന്താണ് കേരളത്തെ പിന്നിൽ നിർത്തുന്ന ഈ കാര്യത്തിൽ? പിന്നിൽ നിർത്തുന്നതിനുള്ള പ്രധാന കാരണം നമ്മൾ അതിൽ മുന്നിലേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ളത് തന്നെ. കാര്യം നമുക്ക് ഇത്രയും ജലാശയങ്ങളുണ്ട്. നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുൻപന്തിയിലുള്ള വാട്ടർ റിസോഴ്സസിൽ ഏറ്റവും മുൻനിരയിലുള്ള സംസ്ഥാനമാണ്. പക്ഷേ അതിൻ്റെ യൂസേജിൽ നമ്മൾ ഏറ്റവും പിൻനിരയിലാണ്. യൂസേജ് എന്ന് പറയുന്നത് നമ്മൾ കുടിക്കുന്ന ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, മത്സ്യബന്ധനം മാത്രമല്ല ഉദ്ദേശിച്ചത്. നമ്മളുടെ ഡെയിലി ലൈഫ്സിൽ എല്ലാ ജനങ്ങളിലും ഒരു പോർഷനുള്ള ആളുകളെങ്കിലും, അതായത് ഒരു 5 പേരെ എടുക്കുകയാണെങ്കിൽ അതിലൊരു 2 പേരെങ്കിലും കായലോ പുഴയിലോ കടലിലോ ഒക്കെ പോയി അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ്. അത് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് അത് വളരെയധികം പുറകിലാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിലവിൽ നമ്മളുടെ വാട്ടർ റിസോഴ്സസ് അല്ലെങ്കിൽ വാട്ടർ ബോഡീസിനെ യൂസ് ചെയ്യുന്നത് കൂടുതലും അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ മാത്രമാണ്. ഫിഷിംഗ്, അതോടൊപ്പം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പൊ ജലഗതാഗതം എന്ന് പറഞ്ഞ് കുറച്ചുണ്ട്. സർക്കാരിന്റെ ചെലവിൽ കുറച്ച് ബോട്ടുകളൊക്കെ ഓടുന്നുണ്ട്, അല്ലെങ്കിൽ ഹൗസ് ബോട്ടുകളൊക്കെ ഓടുന്നുണ്ട്, ടൂറിസം റിലേറ്റഡ് ബോട്ടുകളും അങ്ങനെയുള്ള. പക്ഷെ നമ്മൾ ഒരു ഇൻഡിവിജ്വൽസിനെ സംബന്ധിച്ച് അവർ അതിനകത്തേക്ക് പോയി ഒരു റിക്രിയേഷണൽ ആക്ടിവിറ്റിക്ക് പോയി ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഈ യൂസേജിനകത്ത് നമ്മൾ പല രീതിയിലും പുറകിലേക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണം. നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട്, ഇപ്പം നെതർലാൻഡ്സോ അങ്ങനെയൊക്കെ ഉള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടുത്തെ ജനത തന്നെ ഇതിനോടൊക്കെ ഒരു ആഭിമുഖ്യം ഉണ്ട്, അല്ലേ? അവർക്ക് ഇത് ഒരു ശീലമാണ്, ഇതിനകത്തൊക്കെ ഏർപ്പെടുക. ഇപ്പോൾ കാനോയിങ് ആയാലും സെയിലിംഗ് ഒന്നും നമ്മൾ അധികം ആൾക്കാരൊന്നും പോകുന്നില്ല. പക്ഷേ മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടെങ്കിലും സെയിലിംഗ് ഒന്നും നമ്മൾ അധികം പോകുന്നില്ല. അതെങ്കിൽ അങ്ങനെ ഒരു ലോക പര്യടനമൊക്കെ നടത്തുന്നവരൊക്കെ വളരെ കുറച്ചൊക്കെ ഉള്ളൂ, അല്ലേ? അങ്ങനെ അപൂർവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ആഭിമുഖ്യം ഇപ്പം എന്തുകൊണ്ട് നമ്മുടെ ജനതയിൽ ഉണ്ടാവുന്നില്ല? അതല്ലെങ്കിൽ അത് വളർത്താൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കുപോക്ക് ഉണ്ടാകാത്തതുകൊണ്ടാണ്. നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് ഹിസ്റ്റോറിക്കലി നമ്മൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സെയിലിംഗ് എന്ന് പറയുന്നത് നമുക്ക് പുതുമയാർന്നൊരു ആക്ടിവിറ്റി ഒന്നുമല്ല. ജനങ്ങൾക്കെല്ലാം അറിവുണ്ടായിരുന്ന, എല്ലാ ജനങ്ങൾക്കും അല്ല ഞാൻ പറയുന്നത്, ജലാശയമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്ക് സെയിലിംഗ് എന്താണെന്ന് അറിയാം. കാര്യം എൻ്റെ കൊച്ചിലൊക്കെ കഷ്ടമുടി കായലിൽ വള്ളം സെയിൽ കെട്ടി, അതായത് അന്നത്തെ കാലത്തെ ചാക്ക് കെട്ടിയിട്ട് പ്ലാസ്റ്റിക് ചാക്കുകൾ കെട്ടി വെച്ചിട്ടുള്ള സെയിലിനകത്ത് ഈ വള്ളം ലോങ് ഡിസ്റ്റൻസ് പോകുന്നത് ഞാൻ കണ്ടു വളർന്നിട്ടുള്ള ആളാണ്. പണ്ട് കാലത്ത് ഇത് ചരക്ക് ഗതാഗതത്തിനും ഇത് യൂസ് ചെയ്തിരുന്നു ഇങ്ങനെയുള്ളത്. പിന്നീട് ആ ഒരു 10-15 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ എനിക്കൊരു 15-20 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് വളരെ റെയറായി മാറിയത്. അപ്പം ഞാനിവിടെ ഇപ്പം എനിക്ക് പ്രായം 40കളിലാണ്. അപ്പം ഇപ്പോൾ ഞാനത് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു വള്ളം കാണാനേ ഇല്ല. ഒരു വർഷത്തിനിടയിൽ ഞാനിപ്പോൾ ഇവിടെ റീലൊക്കേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു 1-2 പ്രാവശ്യമാണ് ഞാൻ കണ്ടതല്ലാതെ ഇത് സ്ഥിരം കാണാൻ പറ്റുന്ന രീതിയിൽ അങ്ങനത്തെ യാനങ്ങളില്ല. അവർ കിടക്കയിലാവുന്നതോടുകൂടി അല്ലെങ്കിൽ അവർ മരിക്കുന്നതോടുകൂടി ആ രീതിയിലുള്ള ഉപയോഗത്തിലുണ്ടായിരുന്ന ആളുകൾ ജനറേഷൻ കഴിഞ്ഞ് പോയിട്ടുണ്ടോ. പിന്നെ പുതുതായിട്ട് ആരും വരുന്നില്ല. പിന്നീട് പുതുതായിട്ട് വരണമെന്നാണ്. ഇവരെല്ലാം ഒരു ഫോർമൽ ട്രെയിനിങ് മെക്കാനിസത്തിൽ കൂടെ സെയിലിംഗ് പഠിച്ചു വന്ന ആളുകളല്ല. അവരുടെ ഫാദേഴ്സ് ഇത് അല്ലെങ്കിൽ കണ്ടുപഠിച്ച ആളുകളാണ്. അവരുടെ സ്കില്ലെല്ലാം നമുക്ക് ഡിസപ്പിയർ പോകും. നമ്മൾ ഇനി പുതുതായിട്ട് അങ്ങനെ ഒരു സ്കിൽഡ് ആളുകളെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർമൽ ട്രെയിനിങ് കൊടുക്കണം. അപ്പം അത്
അത് ഒരു അതിന് അക്കാഡമീസ് വേണം അല്ലേ ഇതിനായിട്ട്? അത്രയും കയാക്കിംഗ് ആയാലും കാനോയിങ് ആയാലും അല്ലേ? അപ്പം അതിന് താല്പര്യമുള്ള ആളുകളും ഉണ്ടാവണം, അതിനെ എൻകറേജ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ടാവണം. അപ്പം നിലവിൽ ഞാൻ സ്ഥാപനം വാട്ടർ സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 10 വർഷമാണ്. ഓ ശരി. അപ്പം അതിന് നമ്മൾ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് സാധനം നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ പോലും അതിന് റിസീവ് ചെയ്യാനുള്ള സൈഡിൽ ആളുകൾ അതിന് പ്രിപ്പയർഡ് ആയിട്ടുള്ളൊരു സിസ്റ്റവും കൂടി ഉണ്ടാവും. അതിൽ നമ്മളിപ്പം ഗവൺമെൻറ് അല്ലെങ്കിൽ സൊസൈറ്റി, അത് മാത്രമല്ല നമ്മൾ അതിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ ലെവലിൽ, ഫാമിലി ലെവലിൽ നോക്കുമ്പം അതിന് എൻകറേജിങ് ആയിട്ട് പേരൻസും കൂടി ഉണ്ടാവും. അപ്പം അവരുടെ ജനറേഷൻ അവർക്ക് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവരുടെ കുട്ടികളെങ്കിലും പഠിപ്പിച്ചെടുക്കാനുള്ള രീതിയിൽ വില്ലിങ് ആയിട്ടുള്ള പേരൻസ് ഉണ്ടാവണം. അതൊരു പ്രധാനപ്പെട്ട കടമ്പയാണ്. കാര്യം പേരൻസിനിത് ഒരു റിസ്ക് കുടിച്ച ഒരു പരിപാടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരവരുടെ കുട്ടികളുടെ ജീവിതം വെച്ച് ഒരിക്കലും കളിക്കില്ല. അതായത് അത് സ്കോപ്പ് ഇല്ല, അവരിന്നത് സമയം ചെലവിടുന്നതിൽ ഒരു അർത്ഥവും ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലൊക്കെ ഒരു പരിധി വരെ അപവാദമായിട്ടുള്ളത് നേവിയിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി എക്സ്പോഷർ കിട്ടിയിട്ടുള്ള ആളുകൾക്ക് ഇത് കൂടുതൽ ഇതിനോട് ആഭിമുഖ്യം ഉണ്ടാവും. നമ്മളിപ്പോൾ ഡോക്ടറിന്റെ മക്കളോ ഡോക്ടറാവാൻ ശ്രമിക്കുന്ന പോലെ ഒരു ഇൻസ്പിറേഷൻ അവർക്കുണ്ടാവും. ഇപ്പോൾ ആ മിലിറ്ററിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫാമിലി ആരെങ്കിലുമൊക്കെ അവരുടെ ചിൽഡ്രൻ ആൻഡ് നെക്സ്റ്റ് ജനറേഷൻ അതിനകത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരും അങ്ങനെ ആവുന്നില്ല, അവരുടെ ഒരു ചാൻസസ് ഹയറാണ്. അതേപോലെ നേവിയിൽ എക്സ്പോഷർ ഉള്ള ആളുകൾ അല്ലെങ്കിൽ NCCയിൽ നേവൽ യൂണിറ്റിൽ നേവൽ യൂണിറ്റിൽ എക്സ്പോഷർ ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ സെയിലിംഗ് ഒക്കെ കൂടുതൽ പഠിക്കാനും അവരുടെ മക്കളെ ഇതിലേക്ക് ട്രെയിനിങ് കൊടുത്തു വിടാനും അവർ ശ്രമിക്കാറുണ്ട്. അവർക്കറിയാം ഇതിനകത്ത് സാധ്യതകളുണ്ട്, കോമ്പറ്റീഷൻസ് ഉണ്ട്, വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേസ് മാർക്കുണ്ട്, മെഡലുണ്ട്, മറ്റ് ജോലി സാധ്യതകൾ കൂടുതലാണ്, ഗവൺമെന്റിൽ തന്നെ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളെ കുറിച്ച് അവർക്ക് കൂടുതൽ അറിയാം. അത് അറിഞ്ഞുകൂടാത്ത ഇഗ്നോറൻ്റ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ എണ്ണം കൂടുതലായതുകൊണ്ടാണ് നമുക്കിവിടെ അത്രയും റിസപ്ഷൻ കുറവുള്ളത്. നമ്മൾ അതിൻ്റെ സൈഡിൽ നിന്ന് നമ്മളാൽ കഴിയുന്ന നമ്മളൊരു ഇൻഡിവിജ്വലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിമിതികളുണ്ടാവും. ഇത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് നമ്മളൊരു വലിയൊരു സിസ്റ്റത്തിന്റെ ഭാഗമല്ല, ഇത് വലിയൊരു കൾച്ചറൽ ചേഞ്ച് വേണ്ട ഒരു സാധനമാണ്. ഈ കൾച്ചറൽ ചേഞ്ച് ആ പോയിന്റ് എനിക്ക് തോന്നുന്നത് വളരെ പ്രസക്തമാണ്. എന്ന് വെച്ചാൽ ഇപ്പം മത്സ്യബന്ധന മേഖലയുമായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവരുടെ മക്കളെ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. അവരെ വേറെ പ്രൊഫഷനിലോട്ടൊക്കെ കൊണ്ടുപോകാനായിരിക്കും. എന്ന് വെച്ചാൽ അതൊരു സമൂഹത്തിൽ ഒരു വില കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലും ചിലപ്പോൾ അതിനകത്ത് ഉണ്ടായിരിക്കാം. അപ്പം മറ്റിടത്ത് അതില്ല. അതാണ് മറ്റു രാജ്യങ്ങളിൽ അതില്ല. ആ ഒരു അവസ്ഥ ആളുകളുടെ ഒരു പെർസെപ്ഷൻ പലതിലും പല രീതിയിലാണ്. നമ്മുടെ നാട്ടിൽ ഏത് ജോലിക്കായാലും അത് ചെയ്യുന്ന അതിനോടുള്ളൊരു കഴിവിന് ഉള്ള അംഗീകാരം നമ്മൾ കൊടുക്കുന്നതിൽ ചിലപ്പം പോരായ്മകളുണ്ട്. ഒരു കാർപ്പൻറ്റർ ആണെന്നുണ്ടെങ്കിൽ വളരെ സ്കിൽഡ് ആയിട്ടുള്ളൊരു ജോലിയാണ് കാർപ്പൻറ്റർ. ഒത്തിരി ആവശ്യമുള്ളൊരു ജോലിയാണ്. അല്ലെങ്കിൽ മേസൺട്രി വർക്ക്, അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുള്ള ജോലി എന്ന് അതെന്ന് പറഞ്ഞാൽ സാറ്റിസ്ഫൈങ് ജോലിയും കൂടിയാണ്. അതായത് അവരുടെ ആർട്ടിസ്റ്റിക് ഇതും അവരുടെ കൈവിരുതും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, ജോബ് സാറ്റിസ്ഫാക്ഷനാണ്. പക്ഷെ അതിനോടൊക്കെ സൊസൈറ്റിയിൽ അതിനൊക്കെ ഒരു കുറവ്, അതൊരു പ്രൊഫഷനായിട്ട് അംഗീകരിക്കാൻ വിമുഖത ഉള്ള പോലെയാണ്. അതുപോലെ തന്നെയാണ് മത്സ്യബന്ധന രംഗത്തും. എൻ്റെ പിതാവ് മത്സ്യബന്ധന തൊഴിലാളിയായിരുന്നു, പിന്നെ ലേലം ചെയ്തിട്ടുണ്ട്, ബോട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നമ്മളടുത്ത് പറഞ്ഞിരുന്നത് പഠിച്ചിട്ട് വേറെ ജോലിക്ക് പോകണം. അതായത് പലരും എനിക്ക് അടുത്ത തലമുറ വരുന്നില്ല, ഞാൻ അതുകൊണ്ട് ആ ചോദ്യം ചോദിച്ചത്. ഞാൻ കൊച്ചിലെ മുതലേ പക്ഷേ ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട് നിന്നതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമുണ്ടായിരുന്നു. എനിക്ക് അതിനോട് ഇപ്പോഴും താല്പര്യം കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്ന നമ്മളുടെ കരിയറിൽ നിന്ന് ഒരു മാറ്റം വന്നു. എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യം കൂടുതലുണ്ടായിരുന്നു. അതേപോലെ ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാനെടുക്കുന്ന ആളുകളും കൂടുതലും മത്സ്യബന്ധന സമൂഹമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് 100%. അപ്പം കൂടുതലും കോസ്റ്റൽ മേഖലയിൽ നിന്നുള്ള കോസ്റ്റൽ വില്ലേജുകളിൽ നിന്നുള്ള ആളുകളാണ് എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എനിക്ക് തോന്നുന്നു ഈ എക്കോ സ്പോർട്സ് ഇപ്പോൾ താങ്കൾ നടത്തുന്ന ഈ ഒരു സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ എന്തൊക്കെ സാധ്യതകൾ ഇതിനകത്തുണ്ട്? എന്തൊക്കെ ഇപ്പോൾ കയാക്കിംഗ് ആയാലും കാനോയിങ് ആയാലും സെയിലിംഗ് അതൊക്കെ ഇവിടെ ഉണ്ടോ? അതിനെന്തോ ട്രെയിനിങ് കൊടുക്കുന്നു അല്ലെങ്കിൽ പാക്കേജ്, ടൂർ പാക്കേജ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ? നമ്മൾ
ഞാനിത് തുടങ്ങിയത് 2013 2013 ഞാനൊരു ദുബായിലിരിക്കുമ്പോൾ ഒരു ടെസ്റ്റ് മാർക്കറ്റിംഗ് എന്നുള്ള നിലയിൽ അത് ഇവിടെ ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ചെയ്യാൻ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ ജോലിയൊക്കെ കളഞ്ഞ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു സ്ഥലത്ത് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഒരു 2 വർഷമെങ്കിലും കൊണ്ട് അത് റിസൾട്ട് കാണിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അങ്ങനെ 2 വർഷം ആയപ്പോഴത്തേക്ക് എനിക്കൊരു ഏകദേശം കോൺഫിഡൻസ് ആയി. അതോടൊപ്പം ആ സമയത്ത് 2015 2016 എന്നറിയില്ല, കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ വർഷം ദുബായിൽ വെച്ച് കൊല്ലം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞ ഗവൺമെന്റ് ഒരു ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു കോൺഫറൻസ് ആണത്, ഒരു 1 ഡേ പ്രോഗ്രാം ചെയ്തു. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുക്കുകയും അപ്പോൾ അന്ന് എല്ലാ പാർട്ടിയിൽ നിന്നുമുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ആ പ്രോഗ്രാമിലുണ്ടായിരുന്നു. LDF ഗവൺമെന്റ് ഭരണത്തിൽ വന്ന സമയത്താണ് അത് ചെയ്തത്. പക്ഷെ അതിനോടൊപ്പം UDFിലുള്ള MPയും MLAമാരും BJPയിൽ നിന്നുള്ളവരും എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ കൊല്ലം ജില്ലയിലെ ബിസിനസ് വികസനം കൊണ്ടുവരാൻ. അപ്പോൾ അതിലൊരു പ്രൊജക്റ്റായിട്ട് ഞാൻ എൻ്റെ ഇത് പറഞ്ഞു. ആ പ്രൊജക്റ്റ് ഞാൻ 1 വർഷത്തിനുള്ളിൽ കമ്മിറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ മയ്യനാട് താന്നി പരവൂരിന് എത്തുന്നതിന് മുമ്പായിട്ടുള്ള കടലും കായലും കൂടി ചേർന്നൊരു പ്രദേശമാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിന് സൂട്ടബിളായിട്ട് തോന്നിയ സ്ഥലം. എൻ്റെ സ്വന്തം സ്വദേശം ശക്തികുളങ്ങരയാണെന്നുണ്ടെങ്കിലും അവിടെ വിശാലമായ അഴിമുഖവും അഷ്ടമുടി കായലിൻ്റെ തുരുത്തുകളൊക്കെ ഞാനത് ചൂസ് ചെയ്തില്ല. അത് ചൂസ് ചെയ്യാഞ്ഞതിന് ഒരുപാട് ടെക്നിക്കൽ റീസൺസ് ഉണ്ട്. അതിന് എന്താണ്, ആഴ കൂടുതൽ ആണോ, അപകട സാധ്യതയാണോ? നമ്മളൊരു സ്ഥാപനം റൗണ്ട് ദി ഇയർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം കൺസിഡർ ചെയ്യുമ്പോഴത്തേക്ക് ഒന്നാമത് ഇത് നമ്മളൊരു സ്പോർട്ട് പറഞ്ഞു, വാട്ടർ സ്പോർട്സ് എന്ന് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഇതൊരു ടൂറിസം ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളൊരു നമുക്ക് സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിലും റവന്യൂ നമുക്ക് ടൂറിസത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പം റൗണ്ട് ദി ഇയർ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല ശക്തികുളങ്ങര. പിന്നെ എല്ലാ ദിവസവും ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാര്യം കേരളത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് അഴിമുഖമാണ് അഷ്ടമുടി കായലിൻ്റെ സംഗമ സ്ഥലമായ ശക്തികുളങ്ങര നീണ്ടര പ്രദേശം. അപ്പോൾ അവിടെ നമ്മളൊരു ടൂർ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് കയാക്കിംഗ് ട്രിപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. ഒരു 2 ദിവസം നല്ല ശക്തമായ ഒഴുക്കായിരിക്കും. 2 ആഴ്ച അത് കഴിയുമ്പോഴത്തേക്ക് അത് നേരെ റിവേഴ്സ് ആവും, ടൈഡ് മാറും. അപ്പം ആ 7 മണി എന്നുള്ളത് എല്ലാ ദിവസവും നമുക്ക് അനുകൂലമായ ടൈഡ് കണ്ടീഷൻസ് ആയിരിക്കത്തില്ല. പിന്നെ ഒരുപാട് ആഴമുള്ളതും ശക്തമായ ഒഴുക്കുള്ള സ്ഥലവുമാണ് ടൈഡ് കൂടുന്ന സമയത്ത്. പിന്നെ അതുകൂടാതെ ഫിഷിംഗ് ബോട്ടുകളുടെ ട്രാഫിക്, പിന്നെ ഒരുപാട് വിശാലമായ വാട്ടർ ബോഡിയാണ്. അവിടെ നമുക്ക് ഒരു ടൂറിസ്റ്റുകൾക്ക് കണ്ടാസ്വദിച്ച് പോയി ചെയ്യാമെന്ന് വിചാരിച്ചാലും അവർ തുഴഞ്ഞാലും പോർട്ടും ഒരു വലിയൊരു പ്രശ്നമായിരിക്കും അല്ലേ? ചിലപ്പോൾ പോർട്ട് വന്നതും ചിലപ്പം അതിനകത്തൊരു പോർട്ട് അതൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. അല്ലാതെ തന്നെ ഒരു കസ്റ്റമറിന് ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് കയാക്കിംഗ് പാരലേഴ്സ് ആയിരിക്കും. അതായത് അവർക്ക് ഒരു 15 കിലോമീറ്റർ 20 കിലോമീറ്റർ ഒക്കെ തുഴയാൻ തക്ക രീതിയിലുള്ള സ്കിൽസ് ഉള്ള അവിടുന്ന് അവർക്ക് തുഴഞ്ഞ് സാമ്പ്രാണിക്കൊടി അല്ലെങ്കിൽ നമ്മുടെ കൊല്ലം അഷ്ടമുടി കായലിൻ്റെ കൂടെ ജെട്ടി വരെയൊക്കെ വന്നിട്ട് വരാം. പക്ഷെ ഒരു പുതുതായിട്ട് തുടങ്ങുന്ന ആളിന് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരിക്കും. അതുകൊണ്ടാണ് അത് ഞാൻ ഒഴിവാക്കിയത്. പരവൂർ കായലിലാണെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവിടെ ഞാനൊരു കാര്യം വെബ്സൈറ്റിൽ കയറിയപ്പോൾ ശ്രദ്ധിച്ചത് കണ്ടൽക്കാട് കൊണ്ട് സമൃദ്ധമാണ് അല്ലേ? അപ്പൊ അത് എനിക്കൊന്ന് അതിന്റെ ഇടയിലൂടെ ഉള്ള ഒരു തുഴഞ്ഞ് പോവുക എന്ന് പറഞ്ഞൊരു അനുഭൂതി തന്നെ ആയിരിക്കും. ആ കണ്ടൽക്കാട് എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ലാൻഡാണ്. പ്രൈവറ്റ് ലാൻഡിൽ അവരുടെ ഒരു മുൻകാല സമയത്ത്, അത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതൊരു റിസോർട്ടിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിരുന്ന ഒരു പാർട്ടിയുടെ സ്ഥലമായിരുന്നു. അത് പിന്നെ അവർ പല കൈമറിഞ്ഞ് അത് പുതിയ ഓണേഴ്സിൻ്റെ അടുത്ത്. ആ സമയത്ത് പ്രൊജക്ട് നടക്കാതെ പോയ സമയത്ത് അവിടെ കുറെ കണ്ടൽ കാടുകൾ വെച്ച് പിടിപ്പിച്ചിരുന്നു, കണ്ടൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരുന്നു. അതൊരു ഐലൻഡാണ്. അപ്പം മനുഷ്യരുടെ റീച്ച് അതിനകത്ത് ഭയങ്കര കുറവാണ്.
ഫിഷർമാൻ മാത്രം പോകുന്നൊരു സ്ഥലം. അത് വളരെ ത്രൈവിങ് ആയിട്ടുള്ള അനുകൂല സാഹചര്യത്തിൽ അത് ആ ഫോറസ്റ്റ് അതൊരു കണ്ടൽ കാടായി മാറി. അത് ഏകദേശം ഒരു 24 അടി 26 അടിക്ക് മുകളിൽ ഉയരമുള്ള കണ്ടൽ ചെടികളാണ്. പക്ഷികളും ആയിരക്കണക്കിന് പക്ഷികൾ, പിന്നെ മത്സ്യങ്ങളും ബേർഡ് മൈഗ്രേറ്ററി സീസൺ നമ്മുടെ ഡിസംബർ ജനുവരി സമയത്ത് നമുക്ക് ഒരുപാട് പുതിയ തരത്തിലുള്ള ബേർഡുകൾ അവിടെ കാണാം. നമുക്ക് ബേർഡ് വാച്ചിങ്ങുമായിട്ട് അധികം നോളജ് ഇല്ലെങ്കിലും പക്ഷെ അതിനൊരു സ്കോപ്പ് ഉണ്ട് അവിടെ. അതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഒരുപാട് സ്കോപ്പുള്ള ഒരു സ്ഥലമാണ്. പണ്ട് തുടങ്ങിയ സമയത്ത് അത് വളരെ സീക്രട്ടായിട്ട് നമ്മൾ വെച്ചിരുന്നൊരു സ്ഥലമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടൽ കാടുകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു അത്രയും ഹെൽത്തി ആയിട്ടുള്ള കണ്ടൽ കാടുകൾ അപൂർവമാണ്. പിന്നെ അത് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തുടക്കം മുതലുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ അതിനെ ഒരുപാട് ലൈംലൈറ്റിലേക്ക് കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്യരുതെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വിഷൻ. കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരളത്തിലുള്ള ഇന്ത്യയിൽ പൊതുവെ 1 ബില്യൺ മുകളിൽ ജനങ്ങൾ ഉള്ളതാണ്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും ആളുകൾക്ക് അഫോർഡബിളായിട്ട് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങൾ കുറവാണ്. അപ്പോൾ അവിടേക്ക് ഒരു പൊതു അവധി ദിവസം ആളുകൾ കുത്തൊഴുക്കായിരിക്കും. അപ്പം ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ തിയേറ്ററിന് ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഒരു ബസ്സിനാണെങ്കിൽ ഒരു ബസ്സിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി, ട്രെയിനാണെങ്കിൽ അതിനും ഒരു പാസഞ്ചർ കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ ഓരോ ഡെസ്റ്റിനേഷനും ഒരു കപ്പാസിറ്റി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിന് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ അതിന്റെ സ്ട്രെസ് ആ സിസ്റ്റത്തിൽ ആ എക്കോ എൻവറോൺമെന്റിലേക്ക് അതിന്റെ സ്ട്രെസ് കൂടുതൽ ട്രാൻസ്ഫർ ആവും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ കൂടുതൽ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ഇത്രയും വർഷമായിട്ട് അവിടെ കയാക്കിംഗ് സ്ഥാപനം നടത്തുന്നത് കണ്ട് മറ്റുള്ള ആളുകൾക്കും കയാക്കിംഗ് സ്ഥാപനങ്ങൾ തുടങ്ങി. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അത് മറ്റുള്ളവർ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ഡെസ്റ്റിനേഷൻ ചൂസ് ചെയ്തത് വളരെ കറക്റ്റ് ഡിസിഷൻ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ. അപ്പൊ ഈ സ്പോർട്സുകളെ കുറിച്ച് ഇപ്പൊ കയാക്കിംഗ് ഉണ്ട്, അവിടെ കാനോയിങ് ഉണ്ട്, സെയിലിംഗ് ഉണ്ട് അല്ലേ? കയാക്കിംഗ് ഉണ്ട്, കാനോയിങ് ഉണ്ട്, പിന്നെ സെയിലിംഗ് ഉണ്ട്. സെയിലിംഗ് നമ്മൾ പരിശീലിപ്പിക്കുമോ അവിടെ? അത് നമ്മൾ ഈ യൂണിവേഴ്സിറ്റി ലെവലിൽ പഠിക്കാനുള്ള കോമ്പറ്റീഷന് പോകാൻ വേണ്ടിയുള്ള ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അത് എൻ്റെ നേരിട്ടുള്ള ഇതിലല്ല, മേൽനോട്ടത്തിലല്ല. അത് ആ സെയിലിംഗിൽ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ടീം ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ അതിനുള്ള സാഹചര്യങ്ങളും സാഹചര്യങ്ങളും നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഈ കൊറോണയോടനുബന്ധിച്ച് അത് ആ മേഖലയിലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പം ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നായാലും കുറച്ച് കോമ്പറ്റീഷൻ ലെവലിലുള്ള കുറവുകൾ കാരണം അത് ഇപ്പം നടത്തുന്നില്ല. ഇനി അതെപ്പോഴാ റീസ്റ്റാർട്ട് ആവുന്നതെന്ന് എനിക്കിപ്പം നിലവിൽ വിസിബിലിറ്റി ഇല്ല. അവരുടെ ബോട്ടുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഇപ്പോഴും ഉണ്ട്. അതുകൂടാണ്ട് പിന്നെ നമ്മൾ സ്റ്റാൻഡപ്പ് പാഡൽ ബോർഡിങ് ഈ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ സ്ഥിരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്റ്റാൻഡപ്പ് പാഡൽ ബോർഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന് തുഴയുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതുപോലെ പിന്നെ നമ്മൾ കൂടുതലും സ്പെഷ്യലൈസ് ചെയ്യുന്നത് മൾട്ടി ഡേ ടൂറുകളും. അതായത് നമ്മൾ കയാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും പോയി ഒരു 1/2 മണിക്കൂർ 1 മണിക്കൂർ കയാക്ക് ചെയ്യുന്നതാണ് സാധാരണ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നത്. നമ്മൾ കൂടുതലും സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഒരു എൻറ്റയർ ഡേ കയാക്ക് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡേയ്സ്, അത് 2 ദിവസം മുതൽ ഒരു 14 ദിവസം വരെ നീളുന്ന യാത്രകളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു ജില്ലയെ തൊട്ട് അടുത്ത ജില്ല, ചിലപ്പോൾ 3-4 ജില്ല, അങ്ങനെ ഞങ്ങൾ കണ്ണൂർ വരെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കഴിവുകൾക്കും അവരുടെ താല്പര്യത്തിനും അവർക്ക് എത്ര ദിവസം ഇവിടെ നിൽക്കാൻ പറ്റും എന്നതിനനുസരിച്ചാണ് നമ്മൾ ആ യാത്രകൾ. അത് സൂചിപ്പിക്കുന്ന വലിയ സാധ്യതയുണ്ട് അങ്ങനെ ചെയ്യാനുള്ള പാക്കേജ് നിലവിൽ നമ്മളിപ്പം കൊല്ലത്ത് നിന്ന് നമുക്ക് കൂടുതലും വടക്കോട്ട് പോകാനുള്ള ട്രെയിലുകളാണ് കൂടുതലുള്ളത്. അതോടൊപ്പം നമുക്ക് സൗത്തിലേക്ക് പോകാനുള്ള ട്രെയിലുമുണ്ട്. ഞാൻ 2021 നമ്മൾ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് കൊച്ചുവേളി വരെ പോയിരുന്നു. അപ്പം സൗത്തിലേക്കും പോകാം, നോർത്തിലേക്കും പോകാം. നമുക്ക് ഇവിടുന്ന് ഈക്വൽ ഡിസ്റ്റൻസിൽ നമുക്ക് ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് വേണമെങ്കിൽ പോകാം, തിരുവനന്തപുരത്തേക്ക് വേണമെങ്കിലും പോകാം. നല്ല സാധ്യതയുള്ള ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു ജില്ലയാണ്. നമുക്ക് അടുത്ത ഈ സെയിലിംഗിലോട്ട് വന്നാലോ? സെയിലിംഗ് അപ്പൊ അത് കടലാണോ അല്ലെങ്കിൽ കായലാണോ, എന്താണ് ഉദ്ദേശിക്കുന്നത്? സെയിലിംഗിൽ നമ്മൾ കൂടുതലും ട്രെയിനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലും ബാക്ക് വാട്ടേഴ്സ് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക്
അവരുടെ സപ്പോർട്ടിങ് ബോട്ടോട് കൂടിയൊക്കെ നമുക്ക് ഓഫ് ഷോർ കടലിൽ സെയിലിംഗ് ചെയ്യാൻ പറ്റണം. പൊതുവേ കേരള സെയിലിംഗിലാണെന്ന് തോന്നുന്നില്ല നമുക്ക് വലിയൊരു ചരിത്രം ഉള്ളത്. ഈ പറഞ്ഞ കണക്ക് അറബി കച്ചവടക്കാരും ഈ പറഞ്ഞ കണക്ക് യൂറോപ്പിൽ നിന്നുമൊക്കെ ആൾക്കാരില്ലേ ഈ പറഞ്ഞ പായ്ക്കപ്പലല്ലേ ഏതാണെന്നുള്ള സെയിലിംഗ് ഉപയോഗിച്ചിട്ടാണല്ലോ ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്കും അങ്ങനെ ഒരു ട്രേഡേഴ്സ് ഒക്കെ നമ്മുടെയും പോയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പിൻബലത്തിലാണ് ഞാൻ ചോദിച്ചത്, ഈ പറഞ്ഞ കണക്ക് കടലിലോട്ടുള്ള അതൊരു വലിയ സ്കോപ്പ് അല്ലേ ഈ പറഞ്ഞ കണക്ക് അല്ലേ, കടലുകളൊക്കെ താണ്ടി അതൊരു വലിയൊരു അഡ്വഞ്ചർ സ്പോർട്സ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനൊക്കെ. നമ്മുടെ കമാൻഡർ അഭിലാഷ് ടോമി അതാ ഞാൻ ലോകം മുഴുവൻ ചുറ്റി, മൾട്ടിപ്പിൾ ടൈംസ് ചുറ്റിയതാണ്. അതായത് മുമ്പ് എനിക്കൊന്ന് പുള്ളിക്ക് നേവിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അല്ലേ? അതെ, നേവിയിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നെ പുള്ളിന്റെ ഫാമിലി ഫുള്ള് നേവിയിൽ ബാക്ക്ഗ്രൗണ്ട്, ആ സപ്പോർട്ടും ഉണ്ട്. പക്ഷെ നമുക്ക് സാധാരണ ജനത്തിന് എനിക്കൊന്ന് ഇവിടെ ഇല്ലാത്തത്, നമ്മളിപ്പം ഒരു യൂറോപ്പിലായാലും അമേരിക്കയിലായാലും വീക്കെൻഡിൽ അല്ലേ ഇങ്ങനെ നമുക്ക് ബോട്ടൊക്കെ എടുത്തു വെച്ചാൽ ആൾക്കാരങ്ങ് അവിടെ ഒരു കൾച്ചറുണ്ട്, അങ്ങനെ ഒരു 2 ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങനെ അഡ്വഞ്ചർ സ്പോർട്സിലൊക്കെ മുഴുവൻ. നമുക്ക് പക്ഷെ അങ്ങനെ ഒരു കൾച്ചർ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു അപര്യാപ്തത ഇതിനെയൊക്കെ ബാധിക്കും ഇങ്ങനെയുള്ള എക്കോ സ്പോർട്സിന്റെ. അല്പം നിങ്ങളെ പോലുള്ള ഓൺടർപ്രണേഴ്സിന് അതിനുള്ള സാധ്യതകൾ ഇല്ലാതാവുമോ? അങ്ങനെ മാറി വരുന്നുണ്ട് കാര്യം. പണ്ട് നമ്മള് കേരളവും യൂറോപ്പും തമ്മിൽ ഉള്ള അന്തരം 4000 മൈലുകൾക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ അത് വിരൽത്തുമ്പിലായി. ഇപ്പൊ നമുക്ക് മൊബൈലിൽ അവർ ചെയ്യുന്ന ആക്ടിവിറ്റിയെ കുറിച്ചുള്ളതെല്ലാം നമുക്ക് വിരൽത്തുമ്പിലറിയാം. അപ്പം പണ്ട് നമ്മൾ കാണുന്ന നമ്മളുടെ മീഡിയ എന്ന് പറയുന്നത് ലിമിറ്റഡ് എക്സ്പോഷറിലുള്ള മീഡിയയാണ്. നമ്മളുടെ ചാനലുകളിൽ കൂടെ ഒക്കെ കാണുന്നതിനൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് മൊബൈലിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം കാണാം. നമുക്ക് ചാർജ് കൊടുക്കാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാം. അപ്പം ഞാൻ യൂറോപ്പിലുള്ള പല രാജ്യങ്ങളിലും കയാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏത് രാജ്യത്ത് പോയാലും പരമാവധി അവിടുത്തെ വാട്ടർ ബോഡിയിൽ കയാക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബി. അപ്പം ഞാൻ നിലവിലൊരു 12ഓളം രാജ്യത്ത് കയാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കാണുന്ന ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാട്ടറോ അല്ലെങ്കിൽ കരയിലോ ലാൻഡ് ബേസ്ഡ് ആയിട്ടോ എന്ത് ആക്ടിവിറ്റി ആണെങ്കിലും അവരുടെ വീക്കെൻഡ് ഒരു ഹോളിഡേ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പരമാവധി ടൈം പുറത്ത് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അവർ ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ അങ്ങനെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിൽ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ വളരെ ഹ്യൂജ്. നമുക്ക് ഒരിക്കലും അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ എസ്റ്റോണിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഒരു 100 കിലോമീറ്ററിന്റെ മാരത്തണിന് പോയിരുന്നു കയാക്കിങ്. അപ്പം എൻ്റെ ഒരു ഇൻവിറ്റേഷനിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തിരുന്നത് നമ്മുടെ അവിടുത്തെ കയാക്കിങ് ഫ്രണ്ട്സ് വിളിച്ചപ്പോൾ നമ്മൾ പോയപ്പോൾ നമ്മൾ പോകുന്നത് തന്നെ ഒരു 10-15 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നിർത്തി ഒരു ഫെസ്റ്റിവൽ മൂഡിലേക്ക് പോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു. അപ്പം ഒരു 0 അല്ലെങ്കിൽ 1 ഡിഗ്രി ടെമ്പറേച്ചർ ഉള്ള സമയത്ത് രാവിലെ അവരുടെ ഫ്രോസൺ ലേക്കിൽ നിന്ന് സ്ട്രീമിങ്ങിലേക്ക് വരുന്ന സമയത്താണ് ഈ ആക്ടിവിറ്റി അവരുടെ എല്ലാ വർഷം ചെയ്യുന്നത്. അപ്പോൾ 100 കിലോമീറ്റർ തുഴഞ്ഞു പോകാനായിട്ട് രാവിലെ 7 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ 24 hours വിൻഡോ ആണ് ഉള്ളത്. അതിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് ഫിനിഷിംഗ് പോയിന്റിലെത്തണം. എത്ര പ്രാവശ്യം നിങ്ങൾക്ക് നിർത്തണോ, എത്ര പ്രാവശ്യം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണോ, അതൊന്നും വിഷയമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചേരണം. ഇടയ്ക്ക് വെച്ച് നിർത്തി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാം. ഞാൻ നമ്മുടെ അടുത്ത് പറയാൻ, നിങ്ങൾ ഒരു ഗൺ ഷോട്ടിന്റെ ഒരു ഗൺ ഫയർ ചെയ്യുന്ന സൗണ്ട് കേൾക്കും, അപ്പം വിട്ടോണം, പിന്നും മുന്നും നോക്കരുത്. ഒരു സൗണ്ട് കേട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ആളുകൾ ഇറങ്ങി വരിക എന്ന് പറയാ തുഴഞ്ഞു വരിക. ഞാൻ പെട്ടെന്ന് തന്നെ സൈഡ് പിടിച്ച് മാറി നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആർമീൻ്റെ ആളുകളുണ്ട്, സിവിലിയൻസ് ഉണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ 75-80 വയസ്സ് പ്രായമായ അപ്പൂപ്പനും അമ്മൂമാരും. ഈ തണുപ്പത്ത് അപ്പം അവർ പോകുന്ന വള്ളങ്ങളിലേക്ക് പ്രത്യേകത. ആ ഈവെന്റിൽ എന്ന് പറഞ്ഞാൽ ഏത് വാട്ടർ ക്രാഫ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞങ്ങൾക്ക് ഒരു കന്നാസ് വേണമെങ്കിലും കെട്ടിയിട്ടുണ്ട് വേണമെങ്കിലും പോവാം. സൈക്കിള് ഒരാൾ തന്നെ ഉണ്ടാക്കിയിട്ട് ആ സൈക്കിളിനകത്ത് പുള്ളി ചവിട്ടി പോവാണ് വെള്ളത്തിൽ. അതിൽ അപ്പൊ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പോകുന്ന ആളുകളെല്ലാം എൻജോയ് ചെയ്താ പോകുന്നത്. അപ്പം അവരുടെ അതിനകത്ത് വള്ളം കനോ, അവരുടെ യൂറോപ്യൻ സ്റ്റൈലുള്ള കനോവിനകത്ത് അവർക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം സ്റ്റഫ് ചെയ്ത്, ചിലർ ബിയറൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവെ ആൽക്കഹോള് ഈ ആക്ടിവിറ്റിയായിട്ട് മിക്സ് ചെയ്യാൻ ഒരിക്കലും പറയത്തില്ല. ബിയർ കുടിക്കാന്ന് പറയുന്നത് അവിടെ ഒരു വലിയ സംഭവമല്ല. അപ്പം അവരുടെ ഒരു സോഷ്യൽ ആക്ടിവിറ്റി ആണോ. അപ്പം
ഞാൻ എപ്പോൾ എക്സിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുള്ള പ്ലാനിൽ പോയ ഞാൻ ആക്ച്വലി ഈ എന്നെ പാസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് പോയ ഈ പ്രായമായ ഈ സീനിയർ സിറ്റിസൺസിനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ചലഞ്ച്ഡ് ആയിട്ട് തോന്നി. ഭയങ്കര ഇൻസൾട്ടഡ് ആയിട്ട് തോന്നി. ഇവര് ഞാൻ ഇവിടുന്ന് ഇവിടം വരെ വന്നിട്ട് ഇത്രയും കാശ് ചിലവാക്കി ഇവിടെ വന്നിട്ട് നമ്മള് 10-15 കിലോമീറ്റർ ചെയ്തിട്ട് പോവാന്ന് പറയാൻ മോശമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പരമാവധി ട്രൈ ചെയ്ത് നോക്കാം കംപ്ലീറ്റ് ചെയ്യാൻ. അങ്ങനെ ഞാൻ അന്ന് ഏകദേശം 14 മണിക്കൂർ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ അത് അപ്പോൾ ആ പോകുന്ന മുഴുവൻ റൂട്ടിലും അപ്പം ഈ ഇവരുടെ ഈ റിവർ എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രത്യേകത ഉള്ള രീതിയാണ്. അതിന്റെ സൈഡിലെല്ലാം വീടുകൾ നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല, അത്രയും ഡെൻസിറ്റി ഒന്നും വീടുകളില്ല. ചിലപ്പോൾ ഒരു കിലോമീറ്റർ ഒന്നും പോകുമ്പം വീടേ കാണത്തില്ല. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വീട് കാണുമെങ്കിൽ അവരുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ സ്ട്രീമിനോട് ചേർന്ന് ഒരു സോന ബാത്തിനുള്ള സൗകര്യം ഉണ്ടാവും. അതായത് അവിടെ ഭയങ്കര തണുപ്പ് ഉള്ള രാജ്യമാണ്. അപ്പൊ അവര് ഈ തണുത്ത വെള്ളത്തിലും കുളിക്കും. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ബോഡി മാമപ്പായനായിട്ട് സ്റ്റീമുള്ള റൂമിനകത്തിരുന്നു. സോന ബാത്ത് എന്ന് പറയുന്നത് അവരുടെ ഒരു കൾച്ചറൽ ഭാവമാണ്. ഈ ബിയർ അടിക്കുന്ന പോലെ തന്നെ ഇതും അവരുടെ ഒരു മസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ള, അതായത് അവരുടെ പുറകിലുള്ള അല്ലെങ്കിൽ അവരുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള അവരുടെ ആ സ്ട്രീമിനെ അവർ അത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പല ഭാഗങ്ങളിൽ ചെന്നപ്പോഴത്തേക്ക് ബ്രിഡ്ജിന്റെ അവിടെയൊക്കെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഈ ആളുകൾ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളാണ്. ചിലപ്പം ഇത്രയും ആളുകൾ, ഒരു 3000-ന് മുകളിൽ ആളുകളുണ്ട്. ഈ ഇത്രയും ആളുകൾ പാസ് ചെയ്ത് പോകാൻ ചിലപ്പോൾ 4 മണിക്കൂർ 5 മണിക്കൂർ എടുക്കും ഓരോ പോയിന്റിലും. അവര് രാവിലെ മുതൽ ഇങ്ങനെ ആളുകൾ നിൽക്കുകയാണ് ഇവരെ റിസീവ് ചെയ്യാനും എൻകറേജ് ചെയ്യാനും. അപ്പൊ എന്നെ കാണുമ്പോൾ പല ആളുകൾക്കും ഭയങ്കര സർപ്രൈസ്, ഇതെന്തോ ഒരു മനുഷ്യൻ, ഒരു ഈ ലോകത്ത് തന്നെ അല്ലാത്തൊരു. അപ്പൊ ആ യൂറോപ്പിന് പുറത്തുനിന്ന് ആദ്യമായിട്ട് ഞാൻ മാത്രമേ അവിടെ അറ്റൻഡ് ചെയ്തുള്ളൂ. അപ്പം ആദ്യത്തെ ഇന്ത്യക്കാരനാണ്. അപ്പം അവര് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു, നമ്മളെ എൻകറേജ് ചെയ്യായിരുന്നു, കൈയൊക്കെ അടിച്ച് അവര് അവരുടെ ഭാഷയിൽ എന്തൊക്കെയോ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ട്രെയിൽ അതായിരുന്നു ചെയ്തത്, 100 കിലോമീറ്റർ ഒറ്റ ദിവസം. അപ്പം അന്ന് അതെനിക്കൊരു ഭയങ്കര ഒരു ലെസൺ ആയിരുന്നു. കാര്യം നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഒരു 10, 35, 40 വയസ്സ് വരെയൊക്കെ നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോൾ ചെയ്യും. പക്ഷെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോഴല്ല, നമ്മളുടെ മുമ്പിൽ നമ്മൾ അംഗീകരിക്കാതെ പോയ കുറച്ച് കാര്യങ്ങളാണ് അന്നേരം എനിക്ക് മനസ്സിലായത്. കാര്യം എൻ്റെ അപ്പാപ്പനൊക്കെ 70 വയസ്സ് 72 വയസ്സിലൊക്കെ വള്ളം തുഴഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ. നമ്മൾ അത് മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്കുള്ള ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇത് അതല്ല, അത് ഒരു റിക്രിയേഷണൽ ആക്ടിവിറ്റി ആയിട്ട് ഏത് പ്രായത്തിലും പോയി ചെയ്യാവുന്ന ഒരു സാധനമാണ്. അപ്പം ഫാമിലിയൊക്കെ ആയിട്ട് അവർ പോയി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയും ഒരുമിച്ച് പോവാണ്. അവർ റിട്ടയർഡ് ആയിട്ട് വേണമെങ്കിൽ വീട്ടിൽ ടിവിയും കണ്ടിരിക്കും. അവർ ആ പ്രായത്തിൽ 100 കിലോമീറ്റർ തുഴയാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ ഡിറ്റർമിനേഷനും ആ വെള്ളത്തിനോടുള്ള പാഷനും ഒന്ന് ആലോചിച്ചു. ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനെ കുറിച്ചൊരു ഔട്ട്ലുക്ക് ഫോം ചെയ്യുന്ന എനിക്കൊന്ന് ദുബായ് ജീവിതമാണ് തോന്നുന്നു. ദുബായിലുള്ള ജീവിതമാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ദുബായിൽ ഇരിക്കുമ്പോഴത്തേക്കാണ് ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലയിലും ഒരു ഗ്ലോബൽ പെർസ്പെക്റ്റീവിൽ ഇതിനെ കാണാനൊക്കെ, ഇങ്ങനെ ഒരു സ്പോർട്സ് ഉപയോഗിക്കാനായിട്ടൊക്കെ എനിക്കൊന്ന് അവിടുത്തെ ജീവിതമാണോ, ഗൾഫ് ജീവിതമാണോ? അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ കൂടുതലും ലാൻഡ് ബേസ്ഡ് ആക്ടിവിറ്റീസ് ആണ് കൂടുതൽ ആളുകൾക്കുള്ളത്. പിന്നെ വാട്ടർ ബേസ്ഡ് ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് ഞാൻ പിന്നീടാണ് റിയലൈസ് ചെയ്യുന്നത്. നമ്മൾ അവിടെ യോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനൊരു മറൈൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പിന്നീടാണ് ഞാൻ അത് റിയലൈസ് ചെയ്യുന്നത്. അവിടെയും കയാക്കിങ്ങിനുള്ള സ്കോപ്പ് ഉണ്ട്. അങ്ങനെ ഞാനൊരു കയാക്ക് വാങ്ങിച്ചു. അത് അവിടെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉള്ള ഒരു ബീച്ച് ഹൗസിലേക്ക് റാക്ക് ഉണ്ടായിരുന്നിടത്തേക്ക് നമ്മളത് സ്റ്റോർ ചെയ്തു. സ്ഥിരം കയാക്ക് ചെയ്യാൻ പോകുമായിരുന്നു. പിന്നെ അവിടെ പലതരത്തിലുള്ള ക്രാഫ്റ്റുകൾ വാങ്ങിച്ചു അത് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതിനിടയിലാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ട്രൈ ചെയ്തു. ഗവൺമെന്റിന്റെ ഹെൽപ്പോടുകൂടി അല്ല, ഗവൺമെന്റിന്റെ ഹെൽപ്പോടുകൂടിയല്ല, അവരാണല്ലോ അവിടെ മീറ്റ് കൊണ്ടുവരികയും. അല്ല, അതിന് മുമ്പ് ഞാൻ ഒരു 2 വർഷം നമ്മൾ ടെസ്റ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടി ഇവിടെ നിന്നത്. പിന്നെ അതിന് ശേഷമാണ് ഈ ബിസിനസ് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നപ്പോഴാണ് അതിനൊരു നിമിത്തമായത്. എനിക്കത് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസോട് അതിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് സ്വന്തമായിട്ട് ലാൻഡും ഇതുമെല്ലാം അക്വയർ ചെയ്തിട്ടാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് ദുബായിൽ താമസിച്ചിരുന്നപ്പോൾ ഉള്ള എക്സ്പോഷർ അല്ല യഥാർത്ഥത്തിൽ അതൊരു കാരണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ താമസിച്ചിരുന്നപ്പോഴത്തേക്ക് വർക്ക് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ സോഷ്യൽ ആക്ടിവിറ്റി ഒന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ചേഞ്ചിന് വേണ്ടിയാണ്. പണ്ട് ജിമ്മിൽ പോകുമായിരുന്നു. അപ്പം അതൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് അതങ്ങ് ഉപേക്ഷിക്കും. പിന്നീട് ഇത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ട് ഞാൻ അതിലേക്കും കൂടുതൽ എൻഗേജ്ഡ് ആയി.
അല്ലെ ഇതെങ്ങനെ ഇങ്ങനെ കണ്ടെത്തി ഇങ്ങനെയൊക്കെ ഒരു മേഖലകളുണ്ട്, അല്ലെങ്കിൽ യൂറോപ്പിൽ പോവാം, അങ്ങനെ ഒരു ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ടായി? ഇപ്പം ആരോ ഇൻവൈറ്റ് ചെയ്തെന്ന് പറഞ്ഞല്ലോ എസ്റ്റോണിയയിലോട്ട്. അതപ്പോൾ അതെങ്ങനെ ഉണ്ട്, ആ പോസിബിലിറ്റീസ് ഒക്കെ എങ്ങനെ കടന്നു വന്നു? നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലേക്കാണ് ആദ്യം നമ്മൾ നോക്കുന്നത്, അവിടെ ആരും ഇത് ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് നമ്മളുടെ ഞാനൊരു ലീവിൽ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അന്ന് പേപ്പറിൽ വായിക്കുന്ന 3 പേര് ഇവിടുന്ന് കയാക്ക് ചെയ്ത് ആലപ്പുഴ കോട്ടപ്പുറം വരെ പോകുന്നതിനുള്ള ഒരു യാത്രയെക്കുറിച്ചുള്ള ഒരു വിവരണം ഞാൻ കണ്ടു. അപ്പം ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം അവരന്ന് പോയത് കോട്ടപ്പുറം വരെ പോയതാണ് അന്നത്തെ ലോങ്ങസ്റ്റ് ഡിസ്റ്റൻസ് കയാക്കിൽ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞങ്ങൾ അതിനുശേഷം അന്നേരം ഞാനവിടെ ബന്ധപ്പെട്ടു എന്നുണ്ടെങ്കിലും ഇമ്മീഡിയറ്റ് ജോയിൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നീട് അടുത്ത വർഷത്തെ പ്ലാനിങ് ഞങ്ങൾ 1-2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ തുടങ്ങി. ഞങ്ങൾ അതിനുശേഷം കൊല്ലത്ത് നിന്ന് കണ്ണൂർ, കോഴിക്കോട് വരെ ഞങ്ങൾ യാത്ര ചെയ്തു. പിന്നെ ആ യാത്രയിൽ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങൾ കൂടുതൽ രീതിയിൽ കൂടുതൽ വൈവിധ്യമാർന്ന യാത്രകളെ കുറിച്ചൊക്കെ ആലോചിക്കുന്നു. അപ്പം പിന്നീട് എൻ്റെ തുടർന്നുള്ള വർഷങ്ങളിൽ ഞങ്ങൾ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ കടൽ വഴി കൊച്ചി വരെ പോയി. ഒരുവിധം എല്ലാ വർഷവും ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമായിരുന്നു. ഓക്കി അടിച്ച ആ വർഷം മാത്രം ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങണമെന്ന് വിചാരിച്ചിരുന്ന യാത്ര ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായ സംഭവിച്ച പ്രദേശങ്ങളിൽ കൂടെ യാത്ര ചെയ്യുന്നത് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അത് ഒഴിവാക്കിയിട്ട് ഞങ്ങൾ കൊല്ലത്ത് നിന്ന് ആലപ്പുഴ വരെ പോയി. അപ്പോൾ എനിക്ക് ഒരു ഫൈനൽ ചോദ്യം എന്നുള്ള നിലയിൽ ഇത് അസ്പയർ ചെയ്യുന്ന യുവാക്കളും ചെറുപ്പക്കാർക്കും അവരാരെയാണ് സമീപിക്കേണ്ടത്? നിങ്ങൾക്ക് ഇനി ഇതിനൊരു ക്ലബ്ബുണ്ടോ, അല്ലെങ്കിൽ കുറേ ആൾക്കാർ കൂട്ടമായിട്ട് ഹെൽപ്പ് ചെയ്യാനുണ്ടോ? ഇങ്ങനെയുള്ള താങ്കളെ പോലെയുള്ളവർ ഒരുമിച്ച് അങ്ങനെ ഒരു സംഘമായിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടോ? ഇതൊക്കെ ആരെയൊക്കെ സമീപിക്കണം ഇങ്ങനെയൊക്കെ ഉള്ള പോസിബിലിറ്റി അറിയാനായിട്ട്? ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. ഇപ്പം കൊല്ലം ജില്ലയിൽ തന്നെ 5-6 അധികം വാട്ടർ സ്പോർട്സ് സെൻ്ററുകളുണ്ട് കയാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അത് കയാക്കിങ് കൂടാതെ മറ്റ് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം സെയിലിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, 3-4 സ്ഥാപനങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ കൊല്ലത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതിനപ്പുറം റെഗുലറായിട്ട് അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ കുറച്ച് നാൾ ഉപയോഗിക്കുക. അപ്പം എല്ലാവർക്കും തോന്നുന്നൊരു ഇതാണ് സ്വന്തമായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ കുറച്ച് നാൾ ഉപയോഗിക്കുക. അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന് യൂസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്ക് അതല്ല അതിൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണമെന്ന് പറയും. കാര്യം നിങ്ങളുടെ സ്കിൽസ് മാറിയിട്ടുണ്ടോ. കുറച്ച് സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ എക്യുപ്മെൻറ്റ് പോരാന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉടനെ ആദ്യമേ തന്നെ അതൊരിക്കലും വാങ്ങിക്കരുത്. പകരം കുറച്ചാൾ എവിടെയെങ്കിലും റെൻ്റലിനടുത്ത് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും വാട്ടർ സ്പോർട്സ് സെൻ്ററിൽ പോയി ട്രൈ ചെയ്യുക. അപ്പം സ്കില്ല് കുറച്ച് ഇമ്പ്രൂവ് ആകും. അത് കഴിയുമ്പം നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ സ്കിൽ സെറ്റിന് അനുകൂലമായിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കുക എന്നുള്ളതാണ് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മളുടെ സ്ഥാപനത്തിൽ കൂടാതെ തന്നെ മറ്റുള്ള സ്ഥലം എവിടെ പോകണമെങ്കിലും ആളുകൾക്ക് ഇത് ഒരു ട്രൈ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കാനായിട്ടോ സാധ്യതകളുണ്ട്. നമ്മളുടെ അവിടെ നമുക്ക് മെമ്പർഷിപ്പ് കണക്കുള്ള രീതിയിലും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആളുകൾക്ക് നമുക്ക് ഇതിൻ്റെ ഒരു ഫീ വളരെയധികം കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ കൂടുതൽ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. അവർക്ക് സ്വന്തമായിട്ട് കയാക്ക് വാങ്ങിച്ച് നമ്മളവിടെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള റാക്കിംഗ് സൗകര്യം കൊടുക്കും. അതെല്ലാം നമ്മളുടെ അടുത്തു നിന്നുള്ള കയാക്ക് തന്നെ യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മളുടെ അവിടുന്ന് കായലിലേക്കും കടലിലേക്കും പോകാനുള്ള സാഹചര്യമുണ്ട്. അനുകൂലമായിട്ടുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ആണ്. സ്കിൽ സെറ്റ്സിനനുസരിച്ചുള്ള രീതിയിൽ കയാക്ക് ചെയ്യാം. ഇപ്പൊ ഫാമിലി ആയിട്ടും ഒന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഞാനത് നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ എൻകറേജ് ചെയ്യുന്നത് ഫാമിലീസിനെയാണ്. നമുക്ക് അവിടെ ഏറ്റവും സേഫാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഡെപ്ത് എന്ന് പറയുന്നത് കായലിൽ ഒരു 4 അടിയേ ഉള്ളൂ. ചില എക്സ്ക്ലൂസീവ് സ്പോട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് 2 വയസ്സുള്ള 3 വയസ്സുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലീസ് വരാറുണ്ട്. അപ്പോൾ 6 മാസം മുതലുള്ള ഇൻഫൻസ് മുതലുള്ള ആളുകൾക്ക് മുതൽ എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്ക് വരെയും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവരവരുടെ ഏജിനനുസരിച്ചും അവരുടെ ബയോൻസി റിക്വയർമെൻറ്റ്സിനും അനുസരിച്ചുള്ള ലൈഫ് ജാക്കറ്റുകളടക്കം നമ്മളുടെ കയ്യിലുണ്ട്. നമ്മളെല്ലാം വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം പാഡൽ സ്പോർട്സിന് അനുകൂലമായിട്ടുള്ള ലൈഫ് ജാക്കറ്റുകളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
സാധാരണ ഇവിടെ നമ്മൾ കാണുന്ന ലൈഫ് ജാക്കറ്റുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുതൽ റെസ്ട്രിക്റ്റീവ് ആണ്, ബോഡി മൂവ്മെന്റ്സ് കുറയ്ക്കുന്നതായിരുന്നു. നമ്മൾ ഈ മേഖലയിൽ നിന്നുള്ള എക്സ്പീരിയൻസും മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും അറിയാവുന്നതാണ്. നമ്മളെല്ലാം നല്ല രീതിയിലുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. അപ്പം കുട്ടികളുമായിട്ട് വരുന്നതിനൊന്നും ആർക്കും ഒരു റിസ്ക് ഫീൽ ചെയ്യേണ്ട കാര്യം ഭയക്കേണ്ട ഒരു കാര്യമില്ല. ഇല്ല. വളരെ നല്ല ഹൈ ക്വാളിറ്റി ലൈഫ് ജാക്കറ്റുകളാണ് നമുക്കുള്ളത്. 6 മാസം മുതലുള്ള ഓരോ സൈസിനും 6 മാസം, 1 വയസ്സ്, 2 വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സ്, അങ്ങനെ പല രീതിയിലുള്ള ലൈഫ് ജാക്കറ്റുകളുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇതൊരു ഭയങ്കര ഒരു അനന്ത സാധ്യത ഇതിനകത്ത് കിടപ്പുണ്ട്. മറ്റുള്ള ആളുകൾക്കും ഇതേപോലെ സിമിലർ സ്ഥാപനങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വാട്ടറിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതെ അതെ. അപ്പോൾ എനിക്കൊന്ന് കേരളത്തിന് ഇത് ഈ ഒരു പോസിബിലിറ്റി നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതാണ് എനിക്കൊന്ന് ഈ ചർച്ചയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന എക്കോ സ്പോർട്സ് എനിക്കൊന്ന് യുവാക്കൾ അതിനകത്തോട്ടൊക്കെ വരണം. എനിക്കൊന്ന് നമ്മൾ പല പല മേഖലകളിലോട്ടൊക്കെ പതുക്കെ ഇറങ്ങണം അല്ലേ? ഈ പറഞ്ഞ ഒരെണ്ണം ചില ഇതിൽ മാത്രം കേന്ദ്രീകരിക്കാതെ നമ്മൾ ഒരു വേൾഡ് പെർസ്പെക്റ്റീവ് എന്നുള്ള നിലയിൽ നമ്മൾ ഇതിനകത്ത് പല പല ഇതിങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തണം. ഇതൊക്കെ ആസ്വദിക്കാനും കൂടെ പഠിക്കണം. എനിക്കൊന്ന് അങ്ങനെ ഒരു ശീലം എനിക്കൊന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉണ്ടായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഡാനി ഗോർഗന് ഞാൻ നന്ദി രേഖപ്പെടുത്തിയാണ് റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ. ഓക്കെ, നന്ദി, നമസ്കാരം.